നമസ്കാരം. നമ്മളൊരു റീറ്റെയിൽ ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ് ഒരു യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബില്ലിംഗ് സോഫ്റ്റ്വെയർ. ബില്ലിംഗ് സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പോൾ നമ്മൾ വളരെയധികം ചെക്ക് ചെയ്യും. അതായത് നമ്മുടെ ഒരു കണ്ണാടി പോലെയാണ്, രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മുടെ കണ്ണിൽ ഇരിക്കുക എന്ന് പറഞ്ഞ പോലെയാണ് ഒരു ബിസിനസ്മാൻ അദ്ദേഹം ഉപയോഗിക്കുന്ന ആ ഒരു സെയിൽ പാനൽ. ഒരു സെയിൽ പാനലിൻ്റെ യൂസർ ഇൻ്റർഫേസ് ഇത്ര എളുപ്പമായിരിക്കണം, എങ്കിൽ മാത്രം നമുക്ക് വൈകുന്നേരം വരെ നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് ടയേർഡ് ഫീൽ ചെയ്യാണ്ടിരിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഗ്രോസറി അല്ലെങ്കിൽ റീറ്റെയിൽ ബിസിനസ്സിലൊക്കെ നമ്മൾ ചിലപ്പോൾ എംപ്ലോയീസിനെ വയ്ക്കും. അപ്പോൾ എംപ്ലോയീസിന് നമ്മളെപ്പോഴും കണക്കാക്കുന്ന ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്കൊരു രണ്ട് എംപ്ലോയീസിനെ വേണം, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ അവർക്ക് ഇത്രയും കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കാനുള്ള ഒരു ടാലൻ്റ് ഉണ്ടാകത്തില്ല, ഒരു ഹൈ എക്സ്പേർട്ട് ആയിട്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് റെയിൻടെക് ഡയമണ്ട് എഡിഷൻ. ഇതിൻ്റെ യൂസർ ഇൻ്റർഫേസ് നോക്കിയാൽ തന്നെ കാണാം, വളരെ ക്യൂട്ടാണ്. ഇത് ഉപയോഗിക്കാനും വളരെ വളരെ സിമ്പിളാണ്. ഞാനൊരു ജസ്റ്റ് ഒരു സെയിൽ പാനലിലെ, ഇതാണ് നമ്മുടെ സെയിൽ പാനൽ അല്ലേ, POS പാനൽ. അപ്പോൾ POS പാനൽ നമുക്ക് നോർമലി റീറ്റെയിൽ ആകുമ്പോൾ നമുക്ക് B2C ആണ്, B2B ചെയ്യാൻ അത് B2C ചെയ്യാം. നമുക്ക് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റുകൾ ചുമ്മാ ഇങ്ങനെ എടുത്തിട്ട് സ്കാൻ ചെയ്യുക, വേറൊരു പ്രോഡക്റ്റ് എടുത്തിട്ട് സ്കാൻ ചെയ്യുക, കണ്ടോ. ഇങ്ങനെ സ്കാൻ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഈ ക്യാഷിൽ കുത്തിയാൽ മാത്രം മതി, നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ബില്ല് വരും. ഇൻ കേസ് ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേഞ്ച് ഇവിടെ ടൈപ്പ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ 1000 രൂപയാണ് ആ കസ്റ്റമർ തന്നെങ്കിൽ ഇത്രയും പൈസ നമ്മൾ തിരിച്ചു കൊടുക്കണം എന്നുള്ള ചേഞ്ച് ഇവിടെ വരും. ഈ ക്യാഷ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ എൻ്റർ അടിച്ചു കൊടുക്കുക, 1000 രൂപ അടിക്കുക കേട്ടോ. നമ്മൾ 1000 രൂപ, നമ്മൾ 100 രൂപ അടിച്ച് 1000 രൂപ അടിക്കുക. അതിനുശേഷം നമ്മൾ ഈ ക്യാഷ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ നമുക്ക് ബില്ല് പുറത്തേക്ക് വരും. വളരെ ഈസി ആയിട്ട് നമുക്ക് ബില്ലുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നോർമൽ പേഴ്സൺ, അതായത് ഒരു വ്യക്തിയാണ് ഈ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നതെങ്കിലും വളരെ സിമ്പിളായിട്ട് അത് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിനകത്ത് പ്രൊഡക്റ്റുകൾ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് എക്സൽ ഷീറ്റ് വഴി ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് 1x1 ആയിട്ട് പ്രൊഡക്റ്റ് ആഡ് ചെയ്യാം. അങ്ങനെ പ്രൊഡക്റ്റുകൾ വളരെ ഈസി ആയിട്ട് ആഡ് ചെയ്യാമെന്നുള്ള ഓപ്ഷൻസും ഇതിനകത്തുണ്ട്. നമുക്ക് ഈ സെയിൽ പാനൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ നമുക്ക് ഈ സെയിൽ പാനൽ ഇപ്പോൾ ഈ ക്യാഷ് സെയിൽ കൂടാണ്ട് തന്നെ നമുക്ക് ഈ കസ്റ്റമറുടെ പേരിൽ സെയിൽ ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഈ ഒരു കസ്റ്റമറുടെ പേരെടുത്തു, നമുക്ക് അവിടെ ആ കസ്റ്റമർക്ക് കുറച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്തു, അടുത്ത പ്രോഡക്റ്റ് ഒന്ന് സ്കാൻ ചെയ്തു, കണ്ടില്ല. ജസ്റ്റ് ക്യാഷ് ബട്ടണിൽ മാത്രം ഡയറക്റ്റ് കുത്തിയാലും മതി, അതിൻ്റെ എൻ്റർ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ബില്ല് വരും. ഈവൻ ചേഞ്ച് ഇല്ല, ചേഞ്ച് തരുന്നില്ല, എക്സാക്ട് എമൗണ്ട് തരുന്നതെന്ന് വെച്ചു. അപ്പോൾ നമുക്കിങ്ങനെ ബില്ലടിക്കാൻ സാധിക്കും. അപ്പോൾ ഈ രണ്ട് ഓപ്ഷനും ഇതിനകത്ത് ഈ രണ്ട് രീതി നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സെയിൽ പാനൽ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് വിശദമായിട്ടൊന്ന് പഠിക്കാം. നമുക്ക് ഫോർ എക്സാമ്പിൾ ഒരു കസ്റ്റമറുടെ പേരിലൊന്ന് ബില്ലടിച്ച് നോക്കാം. ഒരു പ്രോഡക്റ്റ് ആഡ് ചെയ്തു, ജസ്റ്റ് നമ്മൾ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് എടുത്തൊന്ന് സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ എന്ത് ചെയ്യുക, നമുക്ക് ക്യാഷ് എന്ന് പറഞ്ഞ ബട്ടണിൽ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എൻ്റർ കൊടുക്കുക, ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പ്രിൻ്റ് വരും. മനസ്സിലായില്ലേ? അത്തരം വളരെ ഈസി ആയിട്ട് നമുക്ക് ഇപ്പം നമുക്ക് ബില്ലടിച്ചിരിക്കുന്ന ആ ഒരു രേഖ എന്ന് പറഞ്ഞ ഒരു കസ്റ്റമറുടെ പേരിലാണ്. അപ്പം കസ്റ്റമറുടെ പേരിൽ നമുക്ക് ബില്ലടിക്കാൻ സാധിക്കും. അപ്പം ഈ കസ്റ്റമർക്ക് ക്രെഡിറ്റ് ഉണ്ട്, അഥവാ കടം വാങ്ങിക്കുന്ന കസ്റ്റമറാണ്, അത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അതെല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് പഠിച്ചു നോക്കാം. നമുക്ക് ഇപ്പം ഈ സെയിൽ ചെയ്യുന്ന സമയത്ത് തന്നെ ഇപ്പം ക്യൂവിൽ ആൾക്കാർ വരും. കുറേ അധികം സൂപ്പർ മാർക്കറ്റിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കുറേ ആൾക്കാർ കുറേ സാധനം എടുത്തുകൊണ്ട് വരും. അതിനുശേഷം അവർ പറയും, ഇല്ല ഞാൻ കുറച്ച് ഐറ്റംസ് മറന്നുപോയി. അപ്പം നമ്മൾ ആ സ്കാൻ ചെയ്ത ഐറ്റംസ് ഒന്നും രണ്ടാമത് ഡിലീറ്റ് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല, അതൊക്കെ നമുക്ക് ഫോൾഡിൽ വയ്ക്കും. ഞാൻ കാണിച്ചു തരാം. ഫോർ എക്സാമ്പിൾ ഒരു കസ്റ്റമർ ഒരു രണ്ട് പ്രോഡക്റ്റ് എടുത്തുകൊണ്ട് വന്നു, അതിനുശേഷം ഈ കസ്റ്റമർ പറയില്ല എനിക്ക് കുറച്ച് സാധനങ്ങളോടുകൂടി എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഈ കസ്റ്റമറിനെ നമുക്ക് ഹോൾഡിലേക്ക് ഇടാം. കണ്ടോ, ഇങ്ങനെ സക്സസ്ഫുള്ളി ഹോൾഡാക്കി. അതിനുശേഷം ഈ കസ്റ്റമറുടെ ആ പ്രൊഡക്റ്റുകൾ നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് വേറെ ഏതെങ്കിലും ഒരു കസ്റ്റമറുടെ പ്രൊഡക്റ്റുകൾ ഇതുപോലെ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ആഡ് ചെയ്തിട്ട് സെയിൽ ചെയ്യാം. ഇവ സ്കാൻ ചെയ്തിട്ടാണെങ്കിലും നമുക്ക് സെയിൽ ചെയ്യാം. കണ്ടോ, വേറെ കസ്റ്റമറൊക്കെ വന്ന് അവരുടെ സെയിൽ ചെയ്ത് വിട്ടു. ഇനിയിപ്പോൾ ഈ കസ്റ്റമർ തിരിച്ചു വന്നു, തിരിച്ചു വന്ന് വരുമ്പോൾ എന്ത് ചെയ്യാം, നമുക്കിവിടെ അൺഹോൾഡ് എന്ന് പറഞ്ഞ ബട്ടണിൽ ചെല്ലുക, ആ ബില്ലൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ആ സ്കാൻ ചെയ്ത് എത്ര എണ്ണമാണോ അത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വരും. പിന്നെ അടുത്ത ഐറ്റംസ് എല്ലാം നമുക്ക് ഇവിടെ ഇങ്ങനെ ആഡ് ചെയ്യാം. ഈവൻ സ്കാൻ ചെയ്താണെങ്കിലും ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ ജസ്റ്റ് ക്യാഷിൽ കൊടുത്തു കഴിഞ്ഞാൽ ക്യാഷ് ഇൻവോയ്സ് ആയി.
അല്ല അത്രയും ഈസി ആയിട്ട് നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. അതാണ് ഈ ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഒരു പ്രത്യേകത, വളരെ സിംപ്ലിസിറ്റി. അതാണ് നമ്മൾ ഈ ഒരു സോഫ്റ്റ്വെയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈവൻ ഹോം പേജിലാണെങ്കിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഹോം പേജ് കാണാം. ഇതിനകത്ത് ഇവിടെ ഏറ്റവും ആദ്യത്തെ ഈ ബട്ടണാണ് നമുക്ക് പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്യാമെന്നുള്ളൊരു ഓപ്ഷൻ. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു പ്രൊഡക്റ്റ് ആഡ് ചെയ്ത് കാണിക്കാം. ഫോർ ഈ രണ്ട് പ്രൊഡക്റ്റ് ഞാൻ ഓൾറെഡി ആഡ് ചെയ്തതാണ്, അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. ഫോർ എക്സാമ്പിൾ ഈ ഒരു വാഫേഴ്സ് എന്ന് പറഞ്ഞൊരു സാമ്പോ വാഫി WAFFY വാഫ് ഈ ഒരു പ്രൊഡക്റ്റ് ആഡ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി കമ്പനി ബാർകോഡ് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഈ ബാർകോഡ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ ആഡ് ചെയ്യാം, ജസ്റ്റ് ആഡ് പ്രൊഡക്റ്റ്. അപ്പോൾ ആഡ് പ്രൊഡക്റ്റ് ഏറ്റവും ആദ്യം എന്ത് ചെയ്യുന്നറിയോ, ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് കമ്പനി ജനറേറ്റ് ചെയ്യുന്ന ഈ ബാർകോഡ് ഉണ്ട്, ഇവനെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മുടെ ഈ പ്രൊഡക്റ്റിലുള്ള ബാർകോഡ് ഇവരെ അങ്ങോട്ട് ആദ്യം അങ്ങോട്ട് സ്കാൻ ചെയ്ത് വെച്ചേക്കുക. അതിനുശേഷം ഇവിടെ എത്ര ക്വാണ്ടിറ്റി വന്നിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും അങ്ങോട്ട് ടൈപ്പ് ചെയ്തേക്കുക. ഫോർ എക്സാമ്പിൾ ഒരു 10 പീസ്. അതിനുശേഷം നമ്മളിപ്പോൾ ഇതിൻ്റെ ഈ പ്രൊഡക്റ്റിൻ്റെ പേര് അടിച്ചു കൊടുക്കുക, ഡിക്കിഷ് WAFFY വാഫി. ഇതൊരു ഫുഡ് പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കാറ്റഗറി സബ് കാറ്റഗറി ഒക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ സെലക്ട് ചെയ്യാം. ഇതിൻ്റെ പർച്ചേസ് പ്രൈസ് ഫോർ എക്സാമ്പിൾ നമുക്ക് 10 രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് നമ്മൾ വിൽക്കുന്ന ഫോർ എക്സാമ്പിൾ 60 രൂപയ്ക്കാണ്, നല്ല ലാഭത്തിൽ 50 രൂപേൻ്റെ ഹോൾസെയിൽ റീറ്റെയിൽ പ്രൈസ് ഇട്ടു. പിന്നെ ഹോൾസെയിൽ പ്രൈസ് നമുക്കൊരു 40 രൂപ ഇടാം, കണ്ട് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ GST ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്തേക്കുക. ഇവിടെ ജസ്റ്റ് ഇതിൻ്റെ പീസസ് എത്രയാണെന്ന് വെച്ചാൽ അതും കൂടി സെലക്ട് ചെയ്തു. അപ്പോൾ ഞാൻ എന്തൊക്കെ ആഡ് ചെയ്തു, ഇവിടെ വേണ്ട ഈ ഒരു കാറ്റഗറി ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുത്ത്, ഇവിടെ പീസസ് എന്ന് പറഞ്ഞിട്ട് കൊടുത്ത്, ഇവിടെ ഒരു 10 രൂപ എന്ന് പറഞ്ഞൊരു പർച്ചേസ് പ്രൈസ്, ഇവിടെ നമ്മൾ സെയിൽ പ്രൈസ് കിട്ടും, ഇവിടെ സ്റ്റോക്ക് ഇട്ടു, ഇവിടെ നമ്മുടെ GST എത്രയാണ് അത് സെലക്ട് ചെയ്ത് കൊടുത്തു. ബാർകോഡ് നമ്പർ ഈ പ്രൊഡക്റ്റിലുള്ള ബാർകോഡ്, ഈവൻ നമ്മുടെ കമ്പ്യൂട്ടർ ജനറേറ്റഡ് ബാർകോഡ് ആകുമ്പോൾ നമുക്ക് ബാർകോഡ് പ്രിന്റർ സെപ്പറേറ്റ് വെച്ചിട്ട് അത് പ്രിന്റ് ചെയ്ത് ചില കൂട്ടിക്കേണ്ടി വരും. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് കഴിഞ്ഞ ശേഷം ജസ്റ്റ് ഇവിടെ ഒന്ന് സേവ് ചെയ്യാം, സക്സസ്ഫുള്ളി സേവ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ആഡ് ചെയ്ത പ്രൊഡക്റ്റ് നമുക്കൊന്ന് സെയിൽ ചെയ്ത് നോക്കിയാലോ. സെയിൽ ചെയ്ത് നോക്കാനാണ് നമുക്ക് സെയിൽ പാനലിൽ പോവാം. ഇവിടെ നമുക്ക് ഫസ്റ്റ് B2C അങ്ങോട്ട് ലോക്ക് ചെയ്തേക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം. കണ്ടോ, നമ്മളിപ്പോൾ ആഡ് ചെയ്ത പ്രൊഡക്റ്റാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടോ, ഇനി നമുക്ക് ജസ്റ്റ് ക്യാഷ് എന്ന് പറഞ്ഞ ഈ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ നമുക്ക് ബില്ല് പ്രിന്റായി. ഈസി ആയിട്ട് നമ്മളിപ്പോൾ ആഡ് ചെയ്ത ഒരു പ്രൊഡക്റ്റാണ്, അതിൻ്റെ ബില്ലടക്കം നമുക്കിവിടെ പ്രിന്റായി കൈ കിട്ടി. കേട്ടോ, അത്ര ഈസി ആയിട്ട് നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും ഈ ഒരു സോഫ്റ്റ്വെയറിനകത്ത്. ഇതിപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഒരു പ്രൊഡക്റ്റ് ആഡ് ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് കൂടുതൽ പ്രൊഡക്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ, ആയിരക്കണക്കിന് പ്രൊഡക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഈ എക്സൽ ഷീറ്റിൽ കൂടി ബൾക്കായിട്ട് ഇമ്പോർട്ട് ചെയ്യാം. കേട്ടോ, ഇപ്പോൾ നമ്മളിവിടെ കുറച്ച് പ്രൊഡക്റ്റ് ഓൾറെഡി ഇങ്ങനെ എക്സൽ ഷീറ്റിൽ കൂടി ആഡ് ചെയ്ത ഒരു ലിസ്റ്റാണിത്. നമുക്ക് കൂടുതൽ പ്രൊഡക്റ്റ് ആഡ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെയൊക്കെ പേരൊക്കെ മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ പുതിയതായിട്ട് വന്നിരിക്കുന്ന പ്രൊഡക്റ്റുകളുടെ പേരൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് അതും അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. എക്സൽ ഷീറ്റിൽ കൂടി ബൾക്കായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പം ഇതിനകത്ത് നമുക്ക് പർച്ചേസ് പ്രൈസും സെയിൽ പ്രൈസും അതുപോലെ തന്നെ ഈ ഡിഫാൾട്ടായിട്ടുള്ള ബാർകോഡുകൾ, അല്ലെങ്കിൽ നമുക്ക് കമ്പനി ബാർകോഡ് ഉണ്ടെങ്കിൽ അതിട്ട് എല്ലാ എക്സലിൽ കൂടി നമുക്ക് ഈ ഒരു ഭാഗത്ത് വന്നിട്ട് പ്രൊഡക്ട്സിൽ വന്നിട്ട് ഇവിടെ ഇങ്ങോട്ട് ഇമ്പോർട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ പ്രൊഡക്റ്റുകളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഇമ്പോർട്ട് ആകും. ഇനി അഥവാ നമുക്ക് പർച്ചേസ് സെൻറ്ററിൽ കൂടി നമുക്ക് സ്റ്റോക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഇതിനകത്ത് പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സോഫ്റ്റ്വെയർ ഇതിനകത്ത് ഒരുപാട് റിപ്പോർട്ട്സും GST റിപ്പോർട്ട്സും അങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ ഇതിനകത്ത് ഓൾറെഡി ഉണ്ട്. അതുപോലെ തന്നെ വാട്സാപ്പിൻ്റെ എഞ്ചിൻ കണക്ഷനാണ്. ഞാനൊരു സ്പെഷ്യൽ ടെക്നോളജി ഇത് കാണിച്ചു തരാം. യൂട്ടിലിറ്റീസിൻ്റെ അകത്ത് പോയിട്ട് നമുക്ക് ഇമേജ് പ്രൊഡക്റ്റ് ഈ കാറ്റലോഗ് ആൻഡ് ഇമേജ് വ്യൂർ ഒന്ന് കണ്ടുകളയാം. ഷോ പ്രൊഡക്ട്സ് ഞാനെടുത്തു. അപ്പോൾ നമുക്കിവിടെ കുറേ പ്രൊഡക്ട്സുകൾക്ക് ഓൾറെഡി ഇമേജ് ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ആഡ് ചെയ്ത ഈ ഒരു ലാസ്റ്റ് പ്രൊഡക്റ്റിൻ്റെ ഇമേജ് ഗൂഗിളിൽ നമുക്ക് കിട്ടുമെന്ന് നോക്കാം. നമുക്ക് ഓരോരോ പ്രൊഡക്റ്റിൻ്റെ ഇമേജ് 1x1 ഡൗൺലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ഡിഫിക്കൽട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഫെസിലിറ്റി ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇതുകൊണ്ട് ഇവിടെ ഓൾറെഡി വന്നു കഴിഞ്ഞുണ്ടോ. സെയിം ആഡ് കൊടുക്കുക, അപ്ഡേറ്റ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ അപ്ഡേറ്റ് പ്രൊഡക്റ്റുകൾ എല്ലാ പ്രൊഡക്റ്റിൻ്റെ ഇമേജുകൾ അപ്ലോഡ് ചെയ്തുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വേറൊരു വണ്ടർഫുൾ ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് കാറ്റലോഗുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്കിങ്ങനെ കുറച്ച് പ്രൊഡക്റ്റുകൾ എടുത്തിട്ട് ഞാൻ കുറച്ച് പ്രൊഡക്റ്റുകൾ ഇങ്ങനെ സെലക്ട് ചെയ്തു, അതുകൊണ്ട് കാറ്റലോഗ് വ്യൂ നമുക്ക് ക്ലിക്ക് ചെയ്തു. കണ്ടോ, ഇതുപോലൊരു കാറ്റലോഗ് ഒന്ന്. അപ്പോൾ ഒരു കുറച്ചുകൂടി ഒന്ന് ബ്യൂട്ടിഫുൾ ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ സ്റ്റൈൽ ഒന്ന് മാറ്റിക്കളയാം. അതിൻ്റെ ഓപ്ഷനും കൂടി ഉണ്ട്, ഞാനതൊന്ന് കാണിച്ചു തരാം.
ഞാൻ ഈ ഓപ്പൺ ഫയൽ ലൊക്കേഷനിൽ ചെന്നിട്ട് ഞാനൊരു ഫയൽ റീപ്ലേസ് ചെയ്യാണ്. ഈ കാറ്റലോഗിൻ്റെ ഒരു ഡിസൈൻ ഉണ്ട്, നമുക്ക് ഒരുപാട് ഡിസൈനുകൾ ഇതിനകത്ത് ചെയ്യാൻ പറ്റും. ഞാനൊരു ഈ ഫയൽ ഒന്ന് റീപ്ലേസ് ചെയ്യണേ. കണ്ടിന്യൂ. അപ്പോൾ അതിനുശേഷം നമുക്ക് ഒന്നുകൂടി ഒന്ന് കാറ്റലോഗ് ഒന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. യൂട്ടിലിറ്റീസ്, പ്രൊഡക്റ്റ് കാറ്റലോഗ്, രണ്ട് മൂന്ന് പ്രൊഡക്റ്റോട് കൂടി ഞാൻ ആഡ് ചെയ്യാം. കണ്ടോ, ഇപ്പോൾ ഒരു വണ്ടർഫുൾ ആയിട്ടുള്ളൊരു ഡിസൈൻ വന്നു, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈൻ. അപ്പോൾ നമ്മൾ ആ ജസ്റ്റ് ആ ഫയൽ റീപ്ലേസ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടി. ഇത് നമുക്ക് നമ്മുടെ ഷോപ്പിൻ്റെ അനുസരിച്ച് ഏത് രീതിയിലും വേണമെങ്കിലും മാറ്റാം. അപ്പോൾ ഇങ്ങനൊരു കാറ്റലോഗ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കാറ്റലോഗ് നിങ്ങളുടെ ഈ ഒരു സോഫ്റ്റ്വെയറിനകത്ത് എന്തോരോ കോൺടാക്ട്സ് ലിസ്റ്റ് ഉണ്ടോ ആ കോൺടാക്ട്സ് ലിസ്റ്റിലേക്ക് എല്ലാത്തിലേക്കും വാട്സാപ്പ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ വാട്സാപ്പ് ചെയ്തുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മാർക്കറ്റിംഗ് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ പ്രൊഡക്റ്റുകളുണ്ട്, അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ എത്രയൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈസി ആയിട്ട് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം ആ ഒരു കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു സോഫ്റ്റ്വെയർ വെച്ച് സാധിക്കും. അതുകൂടാതെ തന്നെ സിംഗിൾ സിംഗിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതുണ്ട്. വാട്സാപ്പിൻ്റെ ഓപ്ഷൻ ഇവിടെയുണ്ട്. നമ്മുടെ കോൺടാക്ട്സുകൾക്ക് എല്ലാം ഈ ഇമേജ് സെലക്ട്, ഈ ഒരു പി ഡി എഫ് സെലക്ട് ചെയ്ത് എല്ലാവർക്കും സെൻഡ് ചെയ്യാം. സിംഗിൾ സിംഗിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റിൽ ഇപ്പം നമുക്ക് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിന് നമുക്കിപ്പോൾ ഓഫർ റൺ ചെയ്യാന്ന് വെച്ചോ, ഒരു ഫോർ എക്സാമ്പിൾ ഒരു സബോള അല്ലെങ്കിൽ ഉരുളൻ അങ്ങനെയുള്ള വെജിറ്റബിൾസിനായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഇലക്ട്രോണിക്സ് ഐറ്റം, ഫോർ എക്സാമ്പിൾ ഹെഡ്സെറ്റ്, അങ്ങനെയുള്ള ഏതെങ്കിലും ഹെഡ്സെറ്റ് ഇലക്ട്രോണിക്സ് ഐറ്റംസ്, അല്ലെങ്കിൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലെ തന്നെ എന്തെങ്കിലും അതർ ഐറ്റംസ്, അല്ലെങ്കിൽ ഗാർമെൻസിൻ്റെ ആണെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു ഐറ്റംസ് നമുക്കിങ്ങനെ മാർക്കറ്റ് ചെയ്യാനായിട്ട് വളരെ നല്ലൊരു ടൂള് കൂടിയാണ് ഈ റെയിൻടെക്കിൻ്റെ ഈ ഡയമണ്ട് എഡിഷൻ സോഫ്റ്റ്വെയർ. അപ്പം നമുക്ക് ഈ സോഫ്റ്റ്വെയറിൻ്റെ മറ്റു കാര്യങ്ങളെ കുറിച്ച് അറിയണം, അല്ലെങ്കിൽ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയണം, വിളിക്കുക 8078311945, അല്ലെങ്കിൽ 8606093110. എന്ത് ഹെൽപ്പിനും സപ്പോർട്ടിനും ഡയറക്ട്ലി കോൺടാക്ട് അസ്. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. താങ്ക് യു. ബൈ.